ബാലരാമപുരം മതപഠന കേന്ദ്രത്തിലെ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. പൂന്തുറ സ്വദേശി ഹാഷിം ഖാൻ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ്. പോക്സോ കുറ്റം ചുമത്തിയാണ് പൂന്തുറ പോലീസ് ഈ യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്. ഷെവീദ് റാവുത്തർ വിശദാംശങ്ങളുമായി ചേരുന്നു. ഷെവീദ്, ഗുഡ് മോർണിംഗ്. കുറച്ച് ദിവസങ്ങളായി ഈ കേസിൻ്റെ അന്വേഷണം നടക്കുകയായിരുന്നു. ഇവരെ പേടിച്ചിട്ടാണോ അറസ്റ്റ് ചെയ്യാത്തത്? അങ്ങനെ പലരും യൂട്യൂബിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. വിവരങ്ങൾ. SK ഇന്നലെയാണ് ഈ കേസിൽ നിർണായകമായ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. ബാലരാമപുരം മതപഠന കേന്ദ്രത്തിലെ പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പോലീസിന് വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു വർഷം മുൻപ് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചതോടെയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് ആരംഭിച്ചത്. തുടർന്ന് ബാലരാമപുരം പോലീസ് പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്ത കേസ് പൂന്തുറ പോലീസിന് കൈമാറിയിരുന്നു. പൂന്തുറ പോലീസ് ഇന്നലെ ഈ കേസ് കൈമാറിയത് മുതൽ അന്വേഷണം നടത്തിവരുന്നതിനൊടുവിലാണ് ഇന്ന് പുലർച്ചെ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നത്. പൂന്തുറ സ്വദേശി ഹാഷിം ഖാനാണ് പിടിയിലായിട്ടുള്ളത്. ഇയാൾ പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. നിലവിൽ ഈ ആത്മഹത്യയുമായി കേസിന് ഈ സംഭവത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇതുവരെയും ഒരു സ്ഥിരീകരണമില്ല. പക്ഷേ ഒരു വർഷം മുൻപ് കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള സംഭവത്തിൽ ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. ഇക്കാര്യത്തിൽ നെയ്യാറ്റിൻകര ASP യുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. പെൺകുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചുവെന്ന സൂചനകൾ ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അത് വരും മണിക്കൂറുകളിൽ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിൽ മതപഠന കേന്ദ്രത്തിലെ ഈ അധ്യാപകരോ അതല്ലെങ്കിൽ മറ്റ് ജീവനക്കാരോ അവരുടെ ഭാഗത്ത് നിന്ന് പെൺകുട്ടിക്ക് മാനസികമായോ ശാരീരികമായോ പീഡനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ് പ്രധാനമായും പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. അങ്ങനെ ഒരു ആരോപണം കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നിരുന്നു. ഏതായാലും ഈ സാഹചര്യത്തിൽ കൂടി വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് ഒരു വർഷം മുൻപ് കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള സംഭവത്തിൽ പോക്സോ വകുപ്പ് ചുമത്തി ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, താങ്ക് യു ഷെവീദ് റാവുത്തർ.